welcome back to my channel. I'm Mr. Biscu. അപ്പോൾ ഗായ്സ് ഞാൻ ഇന്ന് വന്നിരിക്കുന്ന അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ്. അത് നിങ്ങൾക്ക് ആദ്യമായി കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. എന്താ വെച്ചാൽ എൻ്റെ മുന്നിൽ പെട്ടി ഉണ്ടാകും. അത് ഞാൻ ഇന്ന് 2 പെട്ടികളാണ് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഒട്ടും ടൈം സ്പെൻഡ് ചെയ്യേണ്ട, നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ഗായ്സ് നമുക്ക് ഇതേപോലെ ബോക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഈ ബോക്സ് തുറന്ന് നോക്കാം. ഇതവിടെ കുറച്ച് ഇതുണ്ട് സേഫ്റ്റിക്ക് വേണ്ടി. ഇവിടെ കുറച്ച് അങ്ങനത്തെ പ്യുർ ഗ്ലാസ്സുമാണ്. നല്ലൊരു ബോക്സ് തന്നെയാണ്. നമുക്ക് ആ റുബിക്സ് ക്യൂബ് പോലെ തന്നെ ഒരു സാധനമുണ്ട്. പക്ഷേ ഇത് റുബിക്സ് ക്യൂബ് അല്ല. ഇതിൻ്റെ പേരാണ് സ്നേക്ക് ക്യൂബ്. ഇതിൻ്റെ പേര് സ്നേക്ക് ക്യൂബ് എന്നാണ്. ഇതാ നമുക്കിത് അവിടെ കാണാം. ഇത് സ്റ്റാർ മോഡലാണ്. ഇത് സ്റ്റാർ പസിൽ. ഇത് ക്യൂബ്സ്, അതായത് റുബിക്സ് ക്യൂബ് അല്ല, ഇതൊക്കെ പസിൽസാണ്, വുഡൻ പസിൽസ്. അതാണ് ഈ സാധനം. നമുക്ക് ഇതാ ഇവിടെ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതൊരു പസിൽ കട്ടകളായതുകൊണ്ട് വീണ് പോകുന്നത് കൊണ്ടായിരിക്കും. ഇവിടെ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് പസിൽ പോലെ തന്നെയാണ് ഉള്ളത്. ഇത് വുഡൻ ക്രോസ് എന്ന് പറയുന്ന ഒരു സാധനമാണ്. ഇത് കാരണം വുഡൻ ക്രോസ് ആണ്. ഇതാ നമുക്ക് കാണാം, ചെറിയൊരടക്കമൊക്കെ ഉണ്ട്, വുഡ് പോലെ. ഇതിൽ കുറച്ച് കട്ടിങ്സ് ഉണ്ട്. ഒരെണ്ണത്തിന് ഈ ഒരു പീസിന് മാത്രം കട്ടിങ് ഇല്ല. അത് നമുക്ക് ഊരാൻ വേണ്ടി എളുപ്പത്തിനുമായിരിക്കും. ഈ 4 എണ്ണമാണ് നമുക്ക് ഈ ബോക്സിന് കിട്ടിയിട്ടുള്ളത്. ഇത് നല്ലൊരു ബോക്സ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതിനെ തന്നെ ഒരു ഭാഗത്തേക്ക് ഇത് മാറ്റി വെക്കാം. നമുക്ക് രണ്ടാമത്തെ പെട്ടി പൊട്ടിക്കണമല്ലോ. അപ്പോൾ നമുക്ക് ഇതിനെ തന്നെ ഇവിടേക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമുക്കിത് രണ്ടാമത്തെ പെട്ടി നമുക്ക് പൊട്ടിക്കാം ഗൈസ്. നമുക്ക് ഇതേപോലെ ഒരു കാർഡ് വരുന്നുണ്ട്. ക്യൂബ് കെയർ എന്ന് പറഞ്ഞിട്ട് ഈ ക്യൂബിനെ സ്റ്റോർ ചെയ്യേണ്ട സേഫ്റ്റി രീതിയൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ 100 ജെന്യുവൻ പ്രോഡക്ട്സ് ആണ്. വേറെ ക്യൂബെല്ലോ എന്ന കമ്പനിയിൽ നിന്നാണ് നമ്മൾ ഈ പ്രോഡക്റ്റ് വാങ്ങിയിരിക്കുന്നത്. 3 എണ്ണം ഉണ്ട്, നമുക്ക് കാണാം. 3 എണ്ണം. ഇത് ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഇതിൻ്റെ സേഫ്റ്റി മെഷേഴ്സ് എല്ലാം ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാ അത് ഞാൻ ഒരു ഫോട്ടോ ഇതിനകത്ത് ഇൻസേർട്ട് ചെയ്തോളാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് അവസാനമായിട്ട് ഇതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ നമുക്കിത് 3 എണ്ണം പൊടിച്ചേക്കാം. അപ്പോൾ നമുക്ക് ചെറിയ റാപ്പിംഗ് കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഇതിന്ന് പൊട്ടിച്ച് തുടങ്ങാം. ഓക്കെ,
ഇതാണ് ഗൈസ് ക്യൂബ്. ഇതിൻ്റെ റൊട്ടേഷൻ എന്താ ഈ ഒരു രീതിയിലൊക്കെ തന്നെയാണ്. നമുക്കിതാ ഇത് ഇവിടെ വെച്ചിട്ട് അപ്പോൾ നമുക്കിതാ രണ്ടാമത്തെ ക്യൂബിനെ പൊട്ടിക്കാം. ഇതിൻ്റെ ഡിഫറൻസ് എന്താ വെച്ചാൽ ഫ്രണ്ട് ഫേസിങ് ഓൾമോസ്റ്റ് സെയിം ആണ്, പക്ഷെ കറക്റ്റ്ലി സെയിം അല്ല. കളേഴ്സും ഡിഫറെൻറ്റഡ് ആണ്. പക്ഷേ ബാക്കും ഓൾമോസ്റ്റ് സെയിം ആണ്. ശരി, വ്യത്യാസമുണ്ട്. ഇത് ഇങ്ങനെയാണ്. നമ്മൾ ഒറ്റ പോലെയാണ് ഇവിടെ ഇതിൻ്റെ ആക്സിസ്. നമുക്കിത് എങ്ങനെയൊക്കെ റൊട്ടേഷൻ ചെയ്യാൻ പറ്റുന്നതാണ് ഇതിനെ. അപ്പോൾ നമുക്കിതാ മൂന്നാമത്തെ ക്യൂബും കൂടി പൊട്ടില്ലേ. അവസാനത്തെ നമ്മളെ ക്യൂബാണ് ഇന്നത്തെ അൺബോക്സിങ്ങിലെ. നമുക്കത് ഇതാണ് ഗൈസ് നമ്മൾ അവസാനത്തെ ക്യൂബ്. ഈ മൂന്നെണ്ണത്തിൻ്റെ അകത്തും ഫസ്റ്റ് ലെയറിൻ്റെ ഡിഫറൻസ് നമുക്ക് കാണാം. ഈ ഡിസൈൻ വർക്കിൽ വ്യത്യാസമുണ്ട്. മൂന്ന് തരത്തിലാണ്. അതുപോലെ യെല്ലോ സൈഡും അതേ രീതിയിൽ തന്നെയാണ്. അപ്പോൾ അതുപോലെ ഇവിടെ മൂന്നെണ്ണം. ഇത് ഓൾമോസ്റ്റ് എല്ലാം സെയിം ആണ്. ഇത് ഫുൾ കട്ടിങ്സ് ഉണ്ട്. ഇത് നമ്മൾ ഒറ്റ പോലെ രണ്ട് സൈഡ് മാത്രം, ഒരു സൈഡിൽ നാല് സൈഡിലും അങ്ങനെയാണ്. ഇവിടെ 3 സ്ഥലങ്ങൾ തന്നെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇവിടെ വരുന്ന വ്യത്യാസങ്ങൾ. അപ്പോൾ എനിക്ക് ഇത്രയേ ഈ ക്യൂബ്സിൻ്റെ കുറിച്ച് പറയാനുള്ളൂ. ഇത് നമുക്ക് 2 പെട്ടിയായിരുന്നു. ഈ 3 ക്യൂബെല്ലോൻ്റെ വഴിയും. ഇത് വുഡൻ പസിൽസ് ആയിരുന്നു. ഇതൊരു ക്യൂബേ അല്ല, റുബിക്സ് ക്യൂബ് അല്ലാതെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇതൊരു പസിൽ തന്നെയാണ്. ഇതാണ് നമ്മളുടെ റുബിക്സ് ക്യൂബ്. ഇത് വുഡ് കൊണ്ട്, ഇത് ഒറിജിനൽ വുഡ് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ അൺബോക്സിങ്. അപ്പോൾ ഗൈസ്, നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ഫോർ മോർ വീഡിയോസ്. അപ്പോൾ ഇങ്ങനത്തെ ഈ ക്യൂബ്സിൻ്റെയും പസിൽസിൻ്റെയും ഒക്കെ എക്സ്പ്ലനേഷൻ സോൾവിങ് വീഡിയോ എൻ്റെ ചാനലിൽ ഉടനെ വരുന്നതാണ്. അപ്പോൾ അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ, ആൻഡ് ഇറ്റ്സ് മീ അമിത്യാം സൈനിങ് ഔട്ട്.